അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു ചിക്കൻ്റെ ഒരു അടിപൊളി സ്റ്റാർട്ടറാണ് വന്നിരിക്കുന്നത്. അപ്പം ചീസിലേക്ക് നടത്തിയത് ചീസിലേക്ക് എന്ന് പറഞ്ഞാൽ പിടിക്കുന്ന കാര്യമാണ്, ചെറിയതാണ്. ചീസൊക്കെ നല്ല ജ്യൂസി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടം, കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി നല്ലൊരു സ്റ്റാർട്ടറാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിൽ പോയി നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്ത കുട്ടി വിളിക്കുന്ന എല്ലാം ചെയ്യണം. നിങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ വേണ്ടാണ്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു ചെറിയ വലിയ പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണണമെങ്കിലേ മനസ്സിലാവുള്ളൂ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ നല്ല രീതിയിൽ കാണണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചീസിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കിച്ചണിൽ പോയി നമ്മൾ നോക്കാം. അപ്പോൾ നമ്മുടെ ചീസി ലെഗിനോട് ഞാൻ ചെറിയ 2 ലെഗ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഗാർലിക് വേണം, ഒരു വലിയ പൊട്ടറ്റോ ഞാൻ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റ് ബ്രെഡ് ക്രംബ് വേണം, പിന്നെ കുറച്ച് മൈദ വേണം, പിന്നെ അതിൽ മസാലകൾ വേണം. അപ്പോൾ മസാലകളൊക്കെ എന്തൊക്കെയാണെന്ന് കറക്റ്റ് ഞാനത് കുക്കിംഗ് സമയത്ത് കറക്റ്റ് എന്ത് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ ലെഗ് നമുക്കൊന്ന് ബോൺലെസ് ചെയ്യണം. നമുക്ക് എന്നിട്ട് വേണം അത് റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ ലെഗ് ഒന്ന് ബോൺലെസ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഞാൻ ബോൺലെസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ബോൺ ഞാൻ സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മസാല ഉണ്ടാക്കി റെഡിയാക്കുന്ന സമയത്ത്, നമ്മുടെ ചീസ് ലെഗിൻ്റെ മസാല റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ ബോൺ നമുക്കൊന്ന് ഒരു ചെറിയൊരു പാത്രത്തിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, ഇച്ചിരി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുക്കാക്കി എടുക്കാവുന്ന. ഒരു പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി എടുത്ത് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്യണം. അതായത് കരിയാണ് പ്രത്യേകം നോക്കണം. പിന്നെ പ്രത്യേക ഓപ്ഷൻ ഞാൻ പറയുന്നത് ഒലിവ് ഓയിലാണ് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടെ മൂത്ത് നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഫ്ലേവർ, ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവർ നല്ലതുപോലെ നമ്മുടെ ചിക്കനിൽ പിടിക്കണം. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം പ്രത്യേക സമയം കരിയരുത്, നല്ല ഒരേ ലെവലിലിട്ട് ഒരേ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി നല്ലപോലെ സോട്ടായി വരുന്ന ടൈമിൽ നമ്മൾ ആ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചിക്കൻ കരിയാണ്ട് നല്ല സോഫ്റ്റായിട്ട് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിലിട്ട് തന്നെ നമ്മൾ ആ പാനിലിട്ട് വേണം തന്നെ നമ്മളിത് കുക്കാക്കി എടുക്കാൻ വേണ്ടി. അടിപൊളിയായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സോട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കിപ്പോൾ ഒരു പിഞ്ച് റോസ്മേരി ആഡ് ചെയ്യുന്നുണ്ട്. റോസ്മേരി ആ ഓയിൽ കിടന്നൊന്ന് മൂക്കുമ്പോൾ ഒരു മണം വരും, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ അതേപോലെ തന്നെ ഒരു പിഞ്ച് ഒറിഗാനോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാലയെല്ലാം കുറേ ചൂട് തൈമ് ഞാൻ ഒരു പിഞ്ച് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. ഇത് മിക്സ് ആക്കുന്ന ചിക്കനിലൊക്കെ നല്ലപോലെ പറ്റി നല്ലൊരു മണം വരും. ആ മണമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. നമ്മൾ ചിക്കനിലൊക്കെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ ലേശം ഒരു പിഞ്ചോളം തന്നെ ബേസിൽ ലീഫ് കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം ഒണിയൻ പൗഡർ നമുക്കൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒണിയൻ പൗഡറും ആ ബേസിൽ ലീഫൊക്കെ എല്ലായിടത്തും ഒരുപോലെ ഫ്ലേവർ വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ഞാൻ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം പാപ്രിക്ക പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാപ്രിക്ക പൗഡർ ഇടുമ്പോൾ വലിയ കുഴപ്പമില്ല. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പാപ്രിക്ക പൗഡർ വലിയ സ്പൈസി ഒന്നുമില്ല, നോർമലായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ ചിക്കനിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ചിക്കനൊക്കെ നല്ല ഓൾമോസ്റ്റ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സിലിണ്ടർ ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് മതി, പിഞ്ച് മതി. പിഞ്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. അതായത് കുക്കാവുണ്ട. നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചിക്കൻ നല്ലപോലെ ചെറിയ ക്രഷാക്കിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം. കുറച്ച് കുരുമുളക്, കുറച്ച് സ്പൈസി, ശരിക്കും പറഞ്ഞാൽ വലിയ സ്പൈസിയുടെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചീസ് നല്ല സോൾട്ടി ചീസായതുകൊണ്ട് അപ്പം ഉപ്പ് ഞാൻ അധികം ഇട്ടില്ല, കുറച്ച് ഉപ്പ് ഇട്ടില്ല. ചീസ് കുറച്ച് സോൾട്ടി ചീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ചീസ് ഞാൻ ആദ്യം കാണിക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് പൊട്ടറ്റോയിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് നമുക്ക് 2 പോർഷൻ ഉള്ളൂ. അപ്പം അതനുസരിച്ച് ചീസും ഞാൻ ഇടുന്നുണ്ട്. നല്ല ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. ഈ ചീസും പൊട്ടറ്റോയും ചിക്കനും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. കുറച്ചുകൂടെ ഒന്ന് ചീസ് നല്ലപോലെ ഒന്ന്, ശരിക്കും നമ്മുടെ ഡിഷ് ശരിക്കും ചീസി ആയതുകൊണ്ട് കുറച്ചുകൂടെ ചീസ് ഒന്ന് ആഡ് ചെയ്തെടുക്കാം. ചീസ് എല്ലായിടത്തും വന്ന് പറ്റുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയാണ് നമ്മൾ
ചീസി ലെഗിൻ്റെ മെയിൻ കടമ്പയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ ഓയിലൊക്കെ വെച്ച് നല്ല അടിപൊളി ചൂടായിട്ടുണ്ട്. ബോണിലേക്ക് നമ്മുടെ ഈ മീറ്റൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് സ്റ്റഫ് ചെയ്യാം. അതായത് നമ്മൾ ഇതുപോലെ ചെറിയൊരു ബോൾ നിങ്ങൾ പിടിക്കാം, ഒരു ലെവലിൽ പിടിക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു ലെഗിൻ്റെ അകത്തിൽ തന്നെ വെച്ചിട്ട് ഈ ലെഗിലേക്ക് നമുക്ക് ഒന്ന് സ്റ്റഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പിടിച്ചെടുക്കണം. ഇത് കുട്ടികൾ കഴിക്കുമ്പോൾ കോഴിക്കാലം എന്ന് പറഞ്ഞ് തന്നെ കഴിക്കണം നമ്മൾ. ഇതുപോലെ നമ്മൾ ഒരേ ലെവലിൽ നമുക്ക് പിടിക്കണം. ഒരു ലെഗ് തന്നെ, അതുപോലെ മറ്റേ പീസ് നമുക്ക് ഇതിലേക്കൊന്ന് സ്റ്റഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. റെഡി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനി നമുക്കൊന്ന് ക്രമ്മിലിട്ട് ഒന്ന് മിക്സ് ആക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ മൈദ ഞാനിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് കളക്കിയിട്ടുണ്ട്. അപ്പോൾ മൈദയിലൊന്ന് വന്ന് ചെറുതായിട്ടൊന്ന് മുക്കി ക്രമ്മിലൊക്കെ ഒന്ന് മുക്കി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദയിലൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് വെച്ചാൽ മതി. കൈ കൊണ്ടൊന്ന് നനച്ച് കൊടുക്കാം നമ്മൾ. കാരണം നമ്മുടെ ചീസ് ഒന്നും പുറത്ത് വരരുത്. അപ്പോൾ നമ്മളിലൊന്ന് ആക്കി വെച്ചിട്ട് നമുക്ക് അങ്ങനെ 2 പീസ് നമ്മളിങ്ങനെ വെക്കണം. നമുക്ക് നമ്മൾ ക്രമ്മിലേക്ക് പതിയെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒന്ന് ക്രമ്മൊന്ന് മുക്കി ഇത് നല്ലപോലെ ഒന്ന് ഫുൾ കോട്ടിങ് ചെയ്യാം. ഡബിൾ കോട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഒന്നുകൂടെ പതിയെ നമ്മുടെ ചീസൊന്ന് പുറത്ത് പോകരുതല്ലോ. അപ്പോൾ നമ്മൾ ഇച്ചിരി മൈദയൊന്ന് എല്ലായിടത്തും ഒന്നുകൂടെ കോട്ട് ചെയ്യുവാണ് കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിരിക്കും. ഇതുപോലെ പിടിച്ച് കഴിഞ്ഞ് നല്ലപോലെ. അപ്പോൾ നമ്മുടെ ചീസി ലെഗ് ഫ്രൈ ആകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ വരുന്നുണ്ട്, ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ പതിയെ മറിച്ച് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിച്ചോടെ ചെയ്യാൻ വേണ്ടി. നമ്മുടെ ചീസി ലെഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചീസി ലെഗ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് തന്നെ എനേബിൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാനൊരു ഗാർണിഷ് വെച്ചിരിക്കുന്ന മയണൈസും ടൊമാറ്റോ സോസുമാണ്. അപ്പോൾ മയണൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഹോം മെയ്ഡ് ഉണ്ടാക്കിയാണ്, പാക്കറ്റൊന്നുമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചീസിലേക്ക് എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചീസ് ലെഗിന് വേണ്ടി കുറേ നേരം ഞാൻ ഉണ്ടാക്കുന്നില്ല, ഒരാൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഇത് എന്തുണ്ടാക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രെയിമിൽ ആദ്യമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അയാളുടെ മുമ്പിൽ ഞാനിന്ന് ഫുഡ് സെർവ് ചെയ്യാണ്. അയാൾ എങ്ങനെ കഴിക്കുമെന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല. അയാൾ വെയിറ്റിംഗ്, ഫുൾ കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഇത്ര നേരമായിട്ട്. ഇതാണ് ഞങ്ങളുടെ ജൂനിയർ. ഈസ് ഫുൾ വെയിറ്റിംഗ് ആയിരുന്നു. ആഹാ. അപ്പോൾ സാറ് ഞാനിവിടെ കഴിച്ചു നോക്കാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ. ചീസി ലെഗ് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യണം. ഞങ്ങളുടെ ജൂനിയറിന് ഫസ്റ്റ് ടൈം വീഡിയോ മുന്നിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കഴിക്കും നമുക്ക് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. കൈകൊണ്ട് പതിയെ നമ്മുടെ ലെഗ് ഇങ്ങനെ പതിയെ ഇങ്ങനെ ഊരിയെടുക്കുക. അത് ഇത്രയേ ഉള്ളൂ. ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നോക്കാം. എനിക്കത്ര വിശ്വാസമില്ല ആശാൻ കഴിക്കുമെന്ന് അറിയത്തില്ല. കുറച്ചൊന്ന് ഒരു ക്രമ്മ് മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഭയങ്കര അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ സാറ് കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നോക്കട്ടെ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചീസി ലെഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.